ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക്. അപ്പോൾ ഇന്ന് ഞാൻ നല്ല അടിപൊളി ഒരു ഇഫ്താറിൻ്റെ സ്നാക്കായിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്കിപ്പോൾ നോമ്പൊക്കെ വരെയാണ്. അപ്പോൾ നമുക്ക് വീട്ടിലൊക്കെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്നാക്കാണ്. ഇതേപോലെ തന്നെ ടേസ്റ്റ് വൈസ് ആണെങ്കിൽ ഒരു രക്ഷയില്ല. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്സ് ഒക്കെ നമ്മൾ അറിയിക്കാം. അപ്പോൾ ആദ്യം തന്നെ ഇതിന് നമുക്കൊരു ഡോ ഉണ്ടാക്കിയെടുക്കണം. ഇതിൻ്റെ ഒരു ഔട്ടർ പോർഷൻ ഉണ്ടാക്കിയെടുക്കാനായിട്ടാണ്. അപ്പോൾ ഞാനൊരു ബൗളിലേക്ക് ഒരു 1/4 കപ്പ് ഇളം ചൂടുള്ള പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ചൂടാവേണ്ട, ഒരു ഇളം നമ്മുടെ കൈയൊക്കെ ഒന്ന് മുക്കാൻ പാകത്തിൽ അതേ രീതിയിൽ മതി. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ബട്ടറും 2 ടേബിൾ സ്പൂണോളം പഞ്ചസാരയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂണോളം ഇൻസ്റ്റൻറ്റ് ഡ്രൈ ഈസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ മറ്റേ ആക്റ്റീവ് ഡ്രൈ ഈസ്റ്റ് ആണെങ്കിൽ ഒന്ന് ഫെർമെൻ്റ് ആവാൻ വേണ്ടി വെച്ചതിന് ശേഷം മാത്രം നിങ്ങളിതൊക്കെ ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ ഞാൻ പാലെടുത്ത അതേ ഒരു കപ്പിൽ തന്നെ 2 കപ്പ് മൈദയും കൂടെ ഞാൻ ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്നൊരു സ്പാച്ചിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിന് ശേഷം നമ്മൾ കൈ വെച്ചിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഞാനിതിലേക്ക് ഒരു ഇളം ചൂടുള്ള 2 ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 1/4 കപ്പ് പാലും അതേപോലെ തന്നെ 2 ടേബിൾ സ്പൂൺ വെള്ളവും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്, ഇത് കുഴച്ചെടുക്കാനായിട്ട്. ഇനിയിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക, നന്നായിട്ട് മിക്സ് ചെയ്ത് കിട്ടുന്ന രീതിയിൽ. ഇനിയിപ്പോൾ കൗണ്ടർ ടോപ്പ് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് കൗണ്ടർ ടോപ്പിലേക്ക് നമുക്ക് ഈ ഡോ വെച്ച് കൊടുത്തിട്ട് ഒരു 5 മിനിറ്റോളം ഇതേ രീതിയിൽ ഒന്ന് സ്ട്രെച്ച് ചെയ്തിട്ട് ഒന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ ഡോ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടും. ഇത് കണ്ടു, ഇതേപോലെ ക്രാക്സ് ഒന്നും ഇല്ലാണ്ട് നല്ല സോഫ്റ്റ് ഡോ ആയിട്ട് കിട്ടും. ഇതേപോലെ ഉണ്ടാവണം നമ്മുടെ മാവ്. കണ്ടോ, നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഒരു ഏകദേശം ഒരു 5 മിനിറ്റോളം ഞാനിവിടെ ഡോ ഒന്ന് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ എടുത്ത ആ ഒരു ബൗളിലേക്ക് തന്നെ കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിതിലേക്ക് ഈ ഡോ അതിലേക്ക് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലും കൂടെ കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഇതൊന്ന് ഡ്രൈ ആയി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ ഇതൊന്ന് നന്നായിട്ട് അടച്ച് മൂടിയിട്ട് ഒന്ന് മാറ്റി വെക്കുക. ഒരു ക്ലിംഗ് റാപ്പോ അല്ലെങ്കിൽ നന്നായിട്ടൊരു മൂടി വെച്ചിട്ട് ഒരു 3 മണിക്കൂറെങ്കിലും നമുക്കിത് ഫെർമെൻ്റ് ആവാൻ വേണ്ടി വെക്കണം. ഇനിയിപ്പോൾ ഒരു 3 മീഡിയം സൈസിലുള്ള സവാള ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്, ഒരു പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തത്, കുറച്ച് മല്ലിയില, ഇതെല്ലാം ഇനിയിപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിലെ ഫില്ലിങ് റെഡിയാക്കി എടുക്കാനാണ്. അപ്പോൾ ഞാനൊരു കടായി ഫ്ലെയിം ഓൺ ആക്കി കൊടുത്ത് ഗ്യാസിലേക്ക് വെച്ച് കൊടുത്തിട്ട് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ക്രഷ് ചെയ്തത് 1 ടേബിൾ സ്പൂണായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഓയിലിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് പച്ചമുളകും നമ്മുടെ 3 സവാള അരിഞ്ഞു വെച്ചത് അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് നമുക്ക് വഴറ്റിയെടുക്കണം. അപ്പോൾ നമുക്കിതൊന്ന് അടച്ച് മൂടിയിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി നല്ലൊരു സോഫ്റ്റായിട്ട് നമുക്ക് ഇതിൻ്റെ മസാല ഈ സവാള ഒന്ന് കിട്ടണം. കണ്ടോ, ഇപ്പോൾ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് വന്ന് സവാളയൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, അതേപോലെ കുറച്ച് 1/2 ടീസ്പൂണോളം ഗരം മസാല, ഈ പൗഡേഴ്സൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോയി കിട്ടിയതിന് ശേഷം നമുക്ക് 1 ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പും കൂടെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനിയിപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് നോക്കിയിട്ട് നമുക്ക് എരിവും എന്തെങ്കിലുമൊക്കെ കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് ആഡ് ചെയ്ത് കൊടുക്കുക. ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കുക. അപ്പോൾ ഞാനിത്തിരി ഉപ്പ് കുറവായിരുന്നു, അപ്പോൾ അതിൻ്റെ പേരിൽ കുറച്ചും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഫില്ലിങ് ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫാക്കി കൊടുത്തിട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ മല്ലിയിലയും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിവിടെ മാറ്റി വെക്കുക. അപ്പോഴേക്കും നമ്മൾ നേരത്തെ കുഴച്ച് വെച്ചിട്ടുള്ള ആ ഡോ അത്യാവശ്യം നല്ല ഫെർമെൻ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല എയറൊക്കെ കയറി ഡബിൾ സൈസായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കയ്യിലെടുത്തിട്ട് ഇനി ഇത് കുഴക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കിതൊന്ന് നല്ലൊരു ബോളാക്കി എടുത്തിട്ട് നമ്മുടെ കൗണ്ടർ ടോപ്പിലേക്ക് വെച്ചിട്ട് ഇതൊരു കത്തി ഉപയോഗിച്ചോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് നമുക്കിത് ഈക്വൽ പോർഷനായിട്ട് 8 പീസായിട്ട് ഞാനിവിടെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഉണ്ടോ, ഇനിയിപ്പോൾ നിങ്ങൾക്ക് 4 പീസ് മതിയെങ്കിൽ അതേപോലെ അങ്ങനെ എടുത്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ ചെറിയ ബോൾസായിട്ടാണ് എടുക്കുന്നത്, 8 പീസ് ഞാനിവിടെ എടുക്കുന്നുണ്ട്. അപ്പോൾ കണ്ടോ, ഇതേപോലെ എന്നിട്ട് വീണ്ടും നമുക്ക് ഓരോ പീസസായിട്ട് നല്ല ക്രാക്സ് ഒന്നും ഇല്ലാണ്ട് ഓരോ ബോൾസ് ആക്കിയിട്ട് നമുക്ക് വീണ്ടും ആ പാത്രത്തിലേക്ക് തന്നെ വെച്ച് കൊടുക്കുക.
കണ്ടോ. ഇപ്പോൾ 8 പീസസ് ഞാനൊന്ന് ബോൾസാക്കി അടച്ച് മൂടി തന്നെ വെച്ച് കൊടുക്കുക. എന്നിട്ട് അല്ലെങ്കിൽ അത് ഡ്രൈ ആയിപ്പോകും നമ്മുടെ ഈ ബോൾസൊക്കെ. അപ്പോൾ ഇനിയിപ്പോൾ ഓരോ പീസസ് ആയിട്ട് എടുത്തിട്ട് നമുക്ക് കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ട് നല്ല ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിലൊന്ന് പരത്തിയെടുക്കണം. കണ്ടോ. അപ്പോൾ ഇത് നമുക്കിതൊന്ന് കൈവച്ച് ആദ്യം ഒന്ന് ഒരു ഷേപ്പ് ഉണ്ടാക്കി എടുത്തിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് പരത്തിയെടുക്കുക. അപ്പോൾ നല്ലൊരു ഷേപ്പിൽ നമുക്ക് കിട്ടും. ഉണ്ടോ. ഇപ്പോൾ നമുക്ക് ആവാത്ത ഭാഗത്തൊക്കെ ഇതേപോലെ കൈവച്ച് ഒന്ന് വലിച്ച് കൊടുത്തിട്ട് നമുക്ക് വീണ്ടും പരത്തിയെടുക്കുക. അപ്പോൾ ഈ ഒരു കനത്തിൽ നല്ല ഒട്ടും കട്ടിയില്ലാണ്ട് ഞാനൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് ഫില്ലിങ് മസാല ചൂടാറിയതിന് ശേഷം ഇതിലേക്ക് വെച്ച് കൊടുക്കുക. മസാല ഒരുപാട് കുത്തി നിറച്ച് വെച്ച് കൊടുക്കണ്ട. ഇനിയിപ്പോൾ ഞാൻ കുറച്ച് മുട്ട ഒന്ന് പുഴുങ്ങിയിട്ട് അത് 2 പീസായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു മുട്ട ഞാനിതിലേക്ക് 2 പീസസായിട്ടൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ അറ്റത്ത് സൈഡിൽ നിന്ന് എടുത്ത് ഒന്ന് അങ്ങോട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കുക അപ്പുറത്തേക്ക്, മുട്ട ഒന്ന് കവർ ചെയ്ത് കിട്ടുന്ന രീതിയിൽ. ഇനി അപ്പുറത്ത് നമുക്കൊരു നൈഫ് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കുക. അപ്പോൾ അറ്റം വരെ ഇതാവണ്ട, അപ്പോൾ അതിങ്ങനെ വിട്ടുപോരും. നമുക്ക് ഇതേപോലെ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടൊന്ന് വരഞ്ഞു കൊടുക്കുക. എന്നിട്ട് 2 സൈഡൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക, നമ്മുടെ ഫില്ലിംഗ് ഒന്നും പുറത്തേക്ക് പോവാത്ത രീതിയിൽ. ഇനിയിപ്പോൾ ഞാൻ ഓവനില്ലാണ്ടും ഇതൊന്ന് ബേക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഓവനിൽ വെക്കാനായിട്ടാണ്. അപ്പോൾ അത് ഒന്ന് അതിലേക്ക് വെച്ച് കൊടുത്തിട്ട് നമ്മുടെ ട്രേയിൽ കുറച്ച് ബട്ടർ പേപ്പർ വിരിച്ച് കൊടുത്തിട്ട് അതിൽ കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ആ റോള് ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഒരു ക്ലിംഗ് റാപ്പ് ഒന്നെങ്കിൽ കോട്ടൻ്റെ തുണി വെച്ചിട്ടൊന്ന് മൂടി വെച്ച് കൊടുക്കുക. ഇനിയിപ്പോൾ ഞാൻ അടുത്തതും ഇതേ രീതിയിൽ തന്നെ റെക്റ്റാങ്കിൾ ഷേപ്പിലൊന്ന് പരത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് കട്ടിയിൽ പരത്തിയെടുക്കേണ്ട, എന്നാൽ അത്ര നൈസായിട്ടും പരത്തേണ്ട ഇതൊരു രീതിയിൽ മതി. ഇപ്പോൾ നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ മസാല വെച്ച് കൊടുക്കുക, മുട്ട വെച്ച് കൊടുക്കുക. ഇനിയിപ്പോൾ മുട്ട നിങ്ങൾക്ക് 2 എണ്ണം വേണ്ടാന്നില്ലെങ്കിൽ 1 പീസായിട്ട് മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ വേണമെങ്കിലും വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു സൈഡിൽ നിന്ന് എടുത്ത് നമുക്ക് മുട്ട കവർ ചെയ്യുന്ന രീതിയിൽ ഒന്ന് മടക്കി കൊടുക്കുക. അപ്പുറത്തെ വശം നമുക്ക് ഇതേപോലെ ഒന്ന് വരഞ്ഞു കൊടുത്തിട്ട് ഇപ്പുറത്തേക്ക് ഒന്ന് റോൾ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് 2 അറ്റം ഒന്ന് ജസ്റ്റ് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ. നല്ല ഈസിയാണ് നമുക്കിത് പരത്തിയെടുക്കാനും ഇതേപോലെ ചെയ്യാനും പെട്ടെന്ന് കഴിയും. ഞാനിപ്പോൾ ഇതാ 3ാമത്തേൽ ഞാൻ ഒരു മുട്ടയുടെ പീസാണ് വെച്ച് കൊടുക്കുന്നുള്ളൂ. കണ്ടോ. അപ്പോൾ ഇതേപോലെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്തെടുക്കുക, അല്ലെങ്കിൽ 2 പീസ് വെക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കുക. എന്നിട്ട് ഇതേപോലെ മടക്കിയിട്ട് നമുക്ക് കട്ട് ചെയ്തിട്ട് അപ്പുറത്തുനിന്നൊന്ന് മടക്കി കൊടുക്കുക. ഇതേപോലെ ഓരോന്നും എല്ലാവരും ഒന്ന് ചെയ്തെടുക്കുക. 8 പീസസ് ഞാൻ ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതാ ഈ ട്രെയിലുള്ളത് ഓവനിൽ വെക്കാനും, അപ്പോൾ എൻ്റെ ഓവൻ ചെറുതാണ്, എൻ്റെ പേരിൽ 3 എണ്ണമൊക്കെ ഉള്ളൂ. ബാക്കിയുള്ളത് ഞാൻ ഓവനില്ലാണ്ടും ഒന്ന് ബേക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇതിപ്പോൾ നമ്മളിപ്പോൾ തന്നെ ബേക്ക് ചെയ്യാൻ വെക്കരുത്, ഒരു അരമണിക്കൂറെങ്കിലും നമ്മൾ ഇതേപോലെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുക. ഒരു ക്ലിംഗ് റാപ്പോ അല്ലെങ്കിൽ കോട്ടൻ്റെ തുണിയിട്ട് ഒന്ന് അടച്ച് മൂടി വെക്കുക. അതിന് ശേഷം മാത്രം നമുക്ക് ഇത് ബേക്ക് ചെയ്യാൻ വെക്കുക. അപ്പോൾ ബേക്ക് ചെയ്യാൻ വെക്കുന്നതിന് മുമ്പായിട്ട് ഞാനൊരു മുട്ട എടുത്തിട്ടുണ്ട്, അതിലേക്ക് 1 ടീസ്പൂൺ പാലും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യുക. എന്നിട്ട് ഇതിൻ്റെ മുകളിലൊന്ന് നമുക്ക് എഗ് ബാഷ് ഒന്ന് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാ എഗ് റോളിൻ്റെ മുകളിലായിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ഒരു ബ്രഷ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിത് മുകൾ ഭാഗം ഒന്ന് നന്നായിട്ട് കളറൊക്കെ ചേഞ്ച് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. എല്ലാത്തിൻ്റെ മുകളിൽ അത്യാവശ്യം ചെയ്ത് കൊടുക്കുന്നതിന് എഗ് വാഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിലേക്കായിട്ടൊരു കാണാനായിട്ട് ഭംഗിക്ക് വേണ്ടി കുറച്ച് വൈറ്റ് എള്ളുണ്ടല്ലോ, വെളുത്തുള്ളു, അതും അതേപോലെ തന്നെ കുറച്ച് മല്ലിയിലയും കുറച്ച് ഒറിഗാനോയും കൂടെ ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്ത് കൊടുക്കുക. ഇതില്ലെങ്കിൽ വേണമെങ്കിൽ ചില്ലി ഫ്ലേക്സ്, ഉണക്കമുളക് ക്രഷ് ചെയ്തത്, അത് വേണമെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. ഞാനിവിടെ കുറച്ച് വെളുത്തുള്ളും അതേപോലെ തന്നെ മല്ലിയിലയും മുറിക്കാനുമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഞാൻ ആദ്യത്തേത് ഓവനിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊരു 180 ഡിഗ്രിയിൽ ഒരു 35 മിനിറ്റോളം ഞാൻ ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. മറ്റേത് ഇതേപോലെ ഒരു പാനിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. 5 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത പാനിലേക്ക് ഒരു 50-55 മിനിറ്റ് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ബേക്ക് ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ ഇതാ കണ്ടോ, രണ്ടും നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ഓവനിൽ വെച്ചത് മുകൾ ഭാഗം ഒന്ന് കുറച്ചൊരു ഡാർക്ക്നെസ്സിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. മറ്റേ ഇത്തിരി ഒരു കളർ കുറവാണെന്നുള്ളൂ, എങ്കിലും ടേസ്റ്റ് വൈസ് നല്ല ഒട്ടും ഒരു ഇതില്ല, നല്ല അതേ ടേസ്റ്റ് തന്നെയാണ്. ആ ഒരു പുറം ഭാഗത്ത് ഒരു പെർഫെക്ഷൻ മാത്രം കുറവുണ്ടെന്നുള്ളൂ. ഇനിയിപ്പോൾ ലാസ്റ്റ് ഞാൻ അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ ബട്ടർ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഒരു ഗ്ലേസിങ്ങിന് വേണ്ടിയിട്ട് മാത്രം.
അപ്പോൾ ഇതൊക്കെ തികച്ച ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചെയ്തെടുത്താൽ മതി. കണ്ടോ അപ്പോൾ നമ്മുടെ ഓവനിൽ വെച്ചത് 30-35 മിനിറ്റ് കൊണ്ട് നമുക്ക് ബേക്കായി കിട്ടിയിട്ടുണ്ട്. നമ്മുടെ പാനിൽ വെച്ചത് നമുക്കൊരു 50-55 മിനിറ്റ് കൊണ്ടാണ്, ടൈം കുറച്ച് എടുത്തുന്നുള്ളൂ. കണ്ടോ ഇതിപ്പോൾ നമ്മൾ മുറിച്ച് കണ്ടോ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. നമുക്ക് ചിക്കനോ ബീഫൊന്നും ഇല്ലാത്ത ടൈമിൽ എഗ്ഗ് വെച്ചിട്ട് നല്ല അടിപൊളി സ്നാക്ക് ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ നോമ്പിന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് ഫീഡ്ബാക്സ് ഒക്കെ അറിയിക്കണം. നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഇഷ്ടപ്പെടും. കണ്ടോ ഇതിപ്പോൾ ഓവനില്ലാണ്ട് ഞാൻ ബേക്ക് ചെയ്തതാണ്, അതും നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. നമ്മുടെ പ്രീവിയസ് വീഡിയോസൊക്കെ ഒന്ന് എടുത്ത് വാച്ച് ചെയ്യുക. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.